ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് ടു സുഹാന ആൻഡ് നബി ബ്ലോഗ് അപ്പം എൻ്റെ കഴിഞ്ഞ രണ്ട് വീഡിയോസിലും മിക്കവരും എനിക്ക് സജഷൻ ആയിട്ട് പറഞ്ഞ കാര്യമാണ് എൻ്റെ സൗണ്ടിൻ്റെ ഒരു ഇഷ്യൂ ആ സൗണ്ടിൻ്റെ ഇഷ്യൂ ഞാൻ പെട്ടെന്ന് റെഡിയാക്കുന്നതായിരിക്കും ഞാനൊരു മൈക്ക് മേടിക്കുന്നതായിരിക്കും ഈ ഫോണിൻ്റെ ചെറിയൊരു ഇഷ്യൂ ആണ് അതിൻ്റെ അകത്ത് സൗണ്ട് വരാത്തത് ഞാൻ ആക്ച്വലി ഒത്തിരി സൗണ്ടിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പം ഞാൻ മാക്സിമം സൗണ്ടിൽ സംസാരിച്ച് നിങ്ങളെ കേൾപ്പിക്കുക എല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വോള്യൂം ഏറ്റവും പീക്കിലിട്ടിട്ട് കേൾക്കണം പ്ലീസ് അപ്പോൾ വീഡിയോ കംപ്ലീറ്റ് കാണണം അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വാട്ട്സ് ഇൻ മൈ ഡയപ്പർ ബാഗ് പിന്നെ എൻ്റെ ഒരു ഡയപ്പർ ബാഗിൻ്റെ റിവ്യൂ കൂടിയാണ് ഞാൻ ചെയ്യുന്നത് അപ്പോൾ ആ ഡയപ്പർ ബാഗിൻ്റെ റിവ്യൂ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് തന്നെ പർച്ചേസ് ചെയ്യാം അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ഡയപ്പർ ബാഗിൻ്റെ റിവ്യൂ കൂടെ ചെയ്യുന്നത് അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം എൻ്റെ ഡയപ്പർ ബാഗ് നമുക്ക് കാണാം എൻ്റെ ഒരു ബേസിക് കളർ അല്ലെങ്കിൽ ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഡയപ്പർ ബാഗാണ് ഇതാണ് എൻ്റെ ഡയപ്പർ ബാഗ് ഒരു ബ്ലാക്ക് കളർ ബേസിക് ആയിട്ടുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലുള്ള ഒരു ഡയപ്പർ ബാഗാണ് എൻ്റെത് നമുക്ക് എല്ലാ ഡ്രസ്സിൻ്റെയും കൂടെ പോകും ബ്ലാക്ക് ആകുമ്പോഴത്തേക്കും കളർഫുൾ എനിക്ക് ഇഷ്ടമാണ് ഒരു കളർഫുൾ ബാഗും കൂടെ മേടിക്കണം എന്ന് ഞാൻ ഓർത്തിട്ടുണ്ട് അത്രയും യൂസ്ഫുള്ളാണ് ഡയപ്പർ ബാഗ് എന്ന് പറയുന്ന സാധനം നമുക്ക് നമ്മൾ ഓർക്കും സാധാരണ ഒരു ബാഗിൽ കൊണ്ടുപോയാൽ പോലെ എന്തിനാ ഇപ്പോൾ ഡയപ്പർ ബാഗ് അതിൻ്റെ സാധാരണ നമുക്ക് ഹാൻഡ് ബാഗോ അങ്ങനത്തെ എന്തെങ്കിലും ബാഗുകളിൽ നമുക്ക് ബേബീസിൻ്റെ സ്റ്റഫ് വെച്ചിട്ട് കൊണ്ടുപോകാമല്ലോ പക്ഷേ ഇല്ല ഡയപ്പർ ബാഗ്സ് ഭയങ്കര യൂസ്ഫുള്ളാണ് അപ്പോൾ എൻ്റെ ഡയപ്പർ ബാഗ് ആഫോർ റാബറ്റ് എന്നുള്ള ബ്രാൻഡിൻ്റെ ഒരു ഡയപ്പർ ബാഗാണ് കാരമെല്ലോ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ ഒരു സ്പെസിഫിക് നെയിം അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരു മൂന്ന് കളേഴ്സ് ഉണ്ട് എക്സ്ട്രാ ആ മൂന്ന് കളേഴ്സിൻ്റെ ഫോട്ടോ ഞാനിടാം പിന്നെ ഇതിൻ്റെ റേറ്റും പിന്നെ ഇതിൻ്റെ ലിങ്കും ഞാൻ മേടിച്ച ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് അപ്പോൾ എന്തോ ഓഫർ ഉണ്ടായിരുന്നു ഇതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം അപ്പോൾ നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ ഈ ഡയപ്പർ ബാഗ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഡയപ്പർ ബാഗ് തന്നെ മേടിക്കുക അതോ കളർ ഡിഫറൻസ് വേണമെന്നുണ്ടെങ്കിൽ അതാണെങ്കിലും ഓഫ് ചെയ്യാം അപ്പം എൻ്റെ ഡയപ്പർ ബാഗ് ഇച്ചിരി അത്യാവശ്യം വലിപ്പമുള്ള ഡയപ്പർ ബാഗാണ് ഇത്രയും വലിപ്പമുള്ളപ്പോൾ ഞാൻ ഓർത്ത് ഇതെന്തിനാണ് ഇത്രയും വലിപ്പം ഞാൻ എപ്പോഴും കൊണ്ട് നടക്കേണ്ട അവൻ ഇത്രയും സാധനങ്ങളൊന്നും വേണ്ടെന്ന് ഓർത്ത് പക്ഷേ ആവശ്യത്തിന് സാധനങ്ങൾ നമുക്ക് എപ്പോഴും ബേബീസിനെ കരുതിക്കൊണ്ട് നടക്കണം നമ്മുടെ പോലെ അല്ല അവരെപ്പോഴാണ് എങ്ങനത്തെ ചേഞ്ചസ് അവർക്ക് വരുന്നത് നമുക്ക് ഈ ഒരു റാക്കിൽ ഞാൻ പറഞ്ഞില്ല ഞാൻ സാധാരണ എൻ്റെ സാധനങ്ങളാണ് വെക്കാറ് അപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ ക്ലച്ചൊക്കെ അകത്തേക്കാക്കി ഈ ഫ്രണ്ടിൽ തന്നെ വെക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇപ്പം ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഇപ്പോൾ അവന് ഷൂസൊക്കെ ഇടാനുള്ള സൈസ് ചെറിയ കുഞ്ഞു കുഞ്ഞു ഷൂസിൻ്റെ സൈസൊക്കെ വന്നിട്ടുണ്ട് അപ്പോൾ അവൻ്റെ ഒരു കുഞ്ഞു ഷൂ വെച്ചിട്ടുണ്ട് അവൻ്റെ ഒരു കുഞ്ഞു ഷൂ പിന്നെ ഞാൻ വെച്ചിരിക്കുന്നത് ഇതിൻ്റെ അകത്ത് ഒരു ഹാൻഡ് ഫാൻ ഇല്ലേ ഹാൻഡ് ഫാനാണ് വെച്ചിരിക്കുന്നത് കാര്യം എന്താണെന്ന് വെച്ചാൽ അവന് എവിടെയെങ്കിലും പോകുമ്പോൾ അപ്പോൾ നമുക്ക് ചൂട് സഹിക്കാം അപ്പോൾ അവന് ചിലപ്പോൾ ഭയങ്കര ഇറിറ്റേഷൻ ആയിട്ട് വരും ഇവിടെ കല്യാണങ്ങൾക്കോ അല്ലെങ്കിൽ ഇപ്പോൾ ഹോസ്പിറ്റലിലായിക്കോട്ടെ നമ്മൾ വാക്സിൻ ഒക്കെ എടുക്കാൻ പോകുമ്പോൾ ഹോസ്പിറ്റലിലൊക്കെ ഭയങ്കര ചൂടായിരിക്കും അപ്പോൾ അവന് ഇച്ചിരി എന്താ അടിപൊളിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹാൻഡ് ഫാൻ ഞാൻ യൂസ് ചെയ്യും ഹാൻഡ് ഫാൻ ഇതിന് വലിയ റേറ്റൊന്നും ഇല്ലത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചാണ് ഇതിന് 600 ആൻഡ് സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് ഇത് വേണമെന്നുണ്ടെങ്കിൽ പെർച്ചേസ് ചെയ്ത് നമുക്ക് ക്യൂട്ടായിട്ടുള്ള ഈ ഒരു ഹാൻഡ് ഫാൻ പെർച്ചേസ് ചെയ്യണമെന്നുള്ളവർക്ക് ഞാൻ സൈഡിൽ അതിൻ്റെ റേറ്റും ലിങ്കും വേണമെങ്കിൽ താഴെ കൊടുക്കാം അപ്പോൾ ഇത് രണ്ടുമാണ് ഞാൻ ഈ ഒരു ഫ്രണ്ടിലത്തെ റാക്കിൽ വെക്കുന്നത് ഇപ്പം വെക്കാറ് നേരത്തെ ഞാൻ എൻ്റെ ക്ലച്ച് വെക്കുമായിരുന്നു പക്ഷേ അതത്ര സേഫ് അല്ലാത്തതുകൊണ്ട് ഫ്രണ്ടിൽ തന്നെ വെക്കേണ്ടാത്തതുകൊണ്ട് ഞാനത് ഉള്ളിലേക്കാക്കി പിന്നെ ഈ ഞാൻ പറഞ്ഞല്ലോ ബോട്ടിൽ റാക്കിൽ ഇപ്പം ഞാൻ തൽക്കാലം ഒന്നും വെക്കാൻ തുടങ്ങിയിട്ടില്ല അവന് ബോട്ടിൽ കൊടുക്കാത്തതുകൊണ്ട് പിന്നെ ബോട്ടിൽ ഞാൻ ട്രെയിൻ ചെയ്യുന്നുണ്ട് ഇപ്പോഴേ നമ്മൾ ബ്രസ്റ്റ് മിൽക്ക് തന്നെ പമ്പ് ചെയ്തെടുത്തിട്ട് ബോട്ടിൽ ഇടയ്ക്ക് കൊടുക്കും പക്ഷെ ഭയങ്കര പാടാ കുടിക്കാൻ പക്ഷെ അതൊന്നും ട്രെയിൻ ചെയ്യണമല്ലോ എന്ന് ഓർത്തിട്ട് അത് കൊടുക്കാറുണ്ട് ഇടയ്ക്ക് അല്ലാതെ ബോട്ടിലും കൊണ്ട് നമ്മൾ പുറത്തേക്കൊന്നും ഇതുവരെ പോയി സ്റ്റാർട്ട് ചെയ്തിട്ടില്ല ഈ ഒരു റാക്കിലും തൽക്കാലം എനിക്കൊന്നും വെക്കേണ്ടി വന്നിട്ടില്ല ഇതൊരു ബോട്ടിൽ റാക്കാണല്ലോ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ പറയില്ലേ അവൻ്റെ ഫേസ് ടവൽസ് അവൻ്റെ ഒരു മൂന്ന് ഫേസ് ടവൽ ഞാൻ എക്സ്ട്രാ എപ്പോഴും കരുതിയേക്കും അപ്പം അവന് ഭയങ്കര നമ്മൾ ബേബീസ് ഇങ്ങനെ ചെറുതായിട്ട് വോമിറ്റ് ഒക്കെ ചെയ്യുമല്ലോ അപ്പം ഭയങ്കര യൂസ്ഫുൾ ആണ് കുഞ്ഞ് ഫേസ് ടവൽസ് ഞാൻ എപ്പോഴും എനിക്ക് ഫേസ് ടവൽസ് ഭയങ്കര ഇഷ്ടമാണ് അതെപ്പോഴും ഞങ്ങളെ കൊണ്ട് കരുതാറുണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് മെയിൻ റോയിലേക്ക് പോവാം ഞാൻ ഒരു റോ കാണിക്കാൻ നിങ്ങളെ വിട്ടുപോയി ഇത് രണ്ട് ഇതൊരു സീക്രട്ട് റോ പോലത്തെ ഒരു സംഭവമാണ് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ക്ലച്ച് വയ്ക്കാം പക്ഷേ എൻ്റെ ക്ലച്ച് ഇച്ചിരി വലിപ്പമുള്ളതുകൊണ്ട് ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് വേണമെങ്കിൽ ക്ലച്ച് വയ്ക്കാം പക്ഷേ ഇത് എൻ്റെ ക്ലച്ച് ഇച്ചിരി വലുതായതുകൊണ്ട് ഞാൻ ഇതിൻ്റെ അത് വെച്ചിട്ടില്ല നമുക്ക് അല്ലാന്നുണ്ടെങ്കിൽ പൈസ ആയിട്ടാണെങ്കിലും കാർഡായിട്ടാണെങ്കിലും മൊബൈലായിട്ടാണെങ്കിലും മൊബൈലായിട്ടൊക്കെ ഇവിടെ നിന്ന് എടുക്കാൻ പാടായിരിക്കും അങ്ങനെയാണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും പുറകിലിട്ടിട്ടല്ലേ നമ്മൾ ബാക്ക് പാക്ക് അല്ലേ പുറകിലിട്ടിട്ട് പോകുന്നതിന് ഇച്ചിരി ഫ്രണ്ടിലൊക്കെ വെച്ചാൽ ഫോണും പൈസയൊക്കെ സേഫ് അല്ലല്ലോ അപ്പം നമ്മുടെ പുറകിൽ തന്നെ കിടക്കുന്ന സ്ഥലമാണ് പൈസയൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ വയ്ക്കാം പിന്നെ മെയിൻ റോ ഇതാണ് ഒരു വലിയൊരു റോയാണ് അതിൻ്റെ ആദ്യം തന്നെ നമുക്ക് ഐസിയുടെ ഒരു ടോയ് കാണാം ഈ ടോയ് അവന് ഭയങ്കര ഇഷ്ടമാണ് കാര്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ ഹാങ്ങിങ്സും പിന്നെ ഈ കൈയൊക്കെ കുഞ്ഞു കൈയല്ലേ അപ്പോൾ അവനിപ്പോൾ ഹോൾഡ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവൻ ഇതിൻ്റെ അകത്ത് പെട്ടെന്ന് പിടിക്കാൻ പറ്റുന്നുണ്ട് അപ്പോൾ അവൻ ഈ ഒരു ടോയ് ഭയങ്കര ഇഷ്ടമാണ് ഇച്ചിരി കിടന്നോളും അത് വെച്ചിട്ടാണെങ്കിൽ ഇച്ചിരി കിടന്നോളും അപ്പം ഈ ഒരു ടോയ് ഉണ്ട് ഇതിൻ്റെ അകത്ത്
പിന്നെ പിന്നെ ഞാൻ വെച്ചിരിക്കുന്ന ഒരു വലിയൊരു മറ്റേ ബ്ലാങ്കറ്റ് പോലത്തെ സാധനം. എവിടെയും എവിടെയെങ്കിലും പോകുമ്പോൾ ചില സമയത്ത് ഭയങ്കര എ സി ആയിരിക്കും, അപ്പൊ ആ എ സി ഒന്ന് പറ്റത്തില്ല. ഒരു പ്രാവശ്യം എനിക്ക് നല്ല പണി കിട്ടിയിട്ടുള്ളത് ലുലു പോയപ്പോൾ ഞാൻ ഈ ബ്ലാങ്കറ്റ് ഇല്ലാതെ ഫുൾ ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുന്നത്, പക്ഷെ ബ്ലാങ്കറ്റ് ഇല്ലായിരുന്നു. എന്നിട്ട് പെട്ടുപോയി. അപ്പൊ ബ്ലാങ്കറ്റ് എപ്പോഴും ഇപ്പം അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കരുതും. അപ്പൊ ഒരു ബ്ലാങ്കറ്റ് ഉണ്ട് അവൻ്റെ. പിന്നെ ഇത് ഞാൻ എങ്ങനെ എങ്ങനെയാ വെച്ചിരിക്കുന്നത് എന്നുള്ളതും കാണിച്ചു തരാം നിങ്ങളെ. അത് സൈഡിലൊരു സൈഡിൽ കാണിച്ചു തരാം അതെങ്ങനെയാ വെച്ചിരിക്കുന്നത് എന്നുള്ളത്. പിന്നെ ഉള്ളത് മറ്റേ ഫീഡിങ് ഏപ്രൺ അല്ലേ, നമ്മുടെ ഫീഡിങ് ഏപ്രൺ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ്. നമുക്ക് എവിടെ ഇരുന്ന് വേണമെങ്കിലും ഫീഡ് ചെയ്യാം ബേബിനെ ഈ ഫീഡിങ് ഏപ്രൺ ഇട്ടിട്ടാണെങ്കിൽ. ഞാൻ ഈ ഫീഡിങ് ഏപ്രൺ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചിരിക്കുന്നത്. ഇതിങ്ങനെ നമുക്ക് ടോപ്പിൻ്റെ പുറത്തിട്ടാൽ ശരിക്കും ഒരു ഇങ്ങനെ ഓഫ് ഷോൾഡർ ഡ്രസ്സ് ഇല്ലേ അതുപോലെ തന്നെ ഇരിക്കും. അപ്പം ഈ ഒരു ഫീഡിങ് ഏപ്രൺ ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതാണ് ഇത് മൂന്നുമാണ് ഞാൻ അവൻ്റെ ഒരു വെറുതെ ഇങ്ങനെ നമ്മൾ ആ പൗച്ചസിലല്ല ചുമ്മാ വെക്കുന്ന ഒരു മൂന്ന് സാധനം. പിന്നെ ഒരു നെറ്റിൻ്റെ ഒരു റാക്ക് പോലെയുണ്ട് ഞാൻ സൈഡിൽ കാണിക്കാൻ എന്തായാലും. അപ്പോൾ അതിൻ്റെ അകത്തുള്ളത് അവൻ്റെ ചേഞ്ചിങ് മാറ്റ് ഉണ്ട്. ചേഞ്ചിങ് മാറ്റ് എപ്പോഴും നമുക്ക് അത്യാവശ്യമാണ്. എവിടെ കൊണ്ട് കടത്തിയിട്ട് അവന് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു മാറ്റ് ഇല്ലെങ്കിൽ ചിലപ്പോൾ അവിടെയൊക്കെ സ്പ്രെഡ് ആകും, അത് ഭയങ്കര പ്രശ്നമാകും. അപ്പോൾ അതിനേക്കാളും നല്ലതൊരു ചേഞ്ചിങ് മാറ്റ് എപ്പോഴും കരുതുന്നത്. ഇതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഡ്രൈ ഷീറ്റ് ഇല്ലേ, ഡ്രൈ ഷീറ്റ് കൊണ്ടുപോകാറുണ്ട്. ഇത് ചിലപ്പോൾ വാഷ് ചെയ്യാനൊക്കെ ഇടുമ്പോഴത്തേക്കും ഡ്രൈ ഷീറ്റ് എടുത്ത് വെക്കാറുണ്ട്. പിന്നെ ഒരു കുറച്ച് ഡയപ്പേഴ്സ് ആ വെരി ഇമ്പോർട്ടൻറ്റ്. അപ്പം നമുക്ക് പെട്ടെന്ന് ഡയപ്പർ മേടിക്കാമല്ലോ, അവിടെ ഇവിടെയൊക്കെ കിട്ടുമല്ലോ എന്ന് ഓർത്ത് ഡയപ്പർ കൊണ്ടുപോകാതിരിക്കുന്നത്. ഡയപ്പർ എപ്പോഴും കരുതണം, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഇഷ്യൂ ആകും. ഇത് ഞാനിപ്പം ഇപ്പം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പാമ്പേഴ്സിൻ്റെ ഡയപ്പറാണ്. ഞാൻ എല്ലാ ഡയപ്പറും ചേഞ്ച് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഏതാണ് ഏറ്റവും നല്ലത്, ഏതാണ് ലീക്ക് പ്രൂഫ് എന്നൊക്കെ. അതിന് വേണമെങ്കിൽ ഞാനൊരു വീഡിയോ ഇടാം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ അത്രയും ട്രൈ ചെയ്തിട്ടുണ്ട്, എല്ലാ പാമ്പറും ട്രൈ ചെയ്തിട്ടുണ്ട്. മാമി പൊക്കോ പാൻസ് ട്രൈ ചെയ്തിട്ടുണ്ട്, ബേബി ഹഗ് ട്രൈ ചെയ്തിട്ടുണ്ട്, പിന്നെ ഏതായിരുന്നു ഹഗീസ് ട്രൈ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പാമ്പേഴ്സ് ആണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം വലിയ കുഴപ്പമില്ല. അപ്പം അതിൻ്റെ റിവ്യൂ ഞാൻ വേണമെങ്കിൽ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഏത് പാമ്പറാണ് എനിക്ക് യൂസ്ഫുള്ളായിട്ടും സേഫായിട്ടും ലീക്ക് പ്രൂഫായിട്ടും തോന്നിയാണ്. അപ്പം ഇത് പാമ്പേഴ്സിൻ്റെ ഡയപ്പറാണ്. പിന്നെ സൈഡിലുള്ള ആ ഒരു പൗച്ചിൽ അത് ഞാൻ സൈഡിൽ കാണിക്കാം. എവിടെയാണ് ഞാൻ എന്താ വെച്ചിരിക്കുന്നത്, അതിൻ്റെ അത് ഞാൻ വെച്ചിരിക്കുന്നത് എൻ്റെ ഒരു ക്ലച്ച്, പിന്നെ എൻ്റെ കുഞ്ഞു കുഞ്ഞു മേക്കപ്പ് മേക്കപ്പ് എന്നല്ല ലിപ്സ്റ്റിക്കും ഐലൈനറും ഒക്കെ ഇടുന്നൊരു ഒരു കുഞ്ഞു പൗച്ചും ഞാൻ വെച്ചിട്ടുണ്ട്. എൻ്റെ ക്ലച്ചും ഞാൻ വെച്ചിട്ടുണ്ട്. അതാണ് ഈ സൈഡിലെ രണ്ട് സാധനങ്ങൾ. പിന്നെ പിന്നെന്താ ബേബി വൈപ്സ് ഉണ്ട് ബാഗിൽ. ബേബി വൈപ്സ് എപ്പോഴും കരുതണം. അത് തീർന്നു പോയാൽ അടുത്തടുത്ത് പിരിഞ്ഞാൽ ഞാൻ വലിയ ബേബി വൈപ്സാണ് യൂസ് ചെയ്യുന്നത്. വലിയൊരു പാക്ക് യൂസ് ചെയ്ത് നമുക്ക് കുറച്ച് നാൾ ബാഗിൽ തന്നെ അത് വെക്കാമല്ലോ. ഇത് ബാഗിൽ തന്നെ വെച്ചേക്കും. ഈ സാധനങ്ങളൊക്കെ ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ ബാഗിൽ തന്നെ വെക്കുന്നത്, അതായത് എടുത്ത് പുറത്തെടുക്കാറില്ല ഞാൻ. അവന് പുറത്ത് പോകുമ്പോൾ മാത്രം യൂസ് ചെയ്യുന്ന സാധനങ്ങൾ, അതിനെ അല്ലാതെ എക്സ്ട്രാ വീട്ടിൽ യൂസ് ചെയ്യുന്ന വീട്ടിലിരിപ്പുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ബേബി വൈപ്സ് ജോൺസൺ ആൻഡ് ജോൺസൻ്റെ ആണ്. പിന്നെ ഇപ്പോഴത്തെ സൈഡിൽ നമ്മൾ എക്സ്ട്രാ ഡ്രസ്സ് കരുതണമല്ലോ. എക്സ്ട്രാ ഡ്രസ്സാണ് അതിൻ്റെ ഒരു മൂന്ന് എക്സ്ട്രാ ഡ്രസ്സ് ഞാൻ വെക്കാറുണ്ട്. ഇത് അത് മൂന്ന് ടൈപ്പ് വെക്കാറുണ്ട്. ഒരെണ്ണം മറ്റേ ഫുൾ സ്യൂട്ട് ആയിട്ടുള്ളത് വെക്കാറുണ്ട്, പിന്നെ ഹാഫ് സ്യൂട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ കാല് പുറത്ത് കാണുന്ന രീതിയിലൊരെണ്ണം വെക്കാറുണ്ട്, പിന്നെ ഒരു പാൻറ്റും ടീഷർട്ടും പോലെ അങ്ങനെ ഒരെണ്ണം വെക്കാറുണ്ട്. ഇത് രണ്ട് ഹാഫ് സ്യൂട്ടാണ്. ഫുൾ സ്യൂട്ട് ഇപ്പം ഇന്നലെ കഴുകാൻ എടുത്തതേ ഉള്ളൂ, അപ്പം ഫുൾ സ്യൂട്ട് ഇതിൻ്റെ അകത്തില്ല. രണ്ട് ഹാഫ് സ്യൂട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഫുൾ സ്യൂട്ട് നമ്മളൊരെണ്ണം വെക്കുന്നതല്ലതാണ്. ഫുൾ ഡ്രസ്സില്ലേ, റോംബോ ഡ്രസ്സ് സ്ലീവ് സ്യൂട്ട് അതെപ്പോഴും കൈ വെക്കണം. കാര്യം വെച്ചാൽ എന്തെങ്കിലും തട്ടിയാവുന്ന എവിടെയെങ്കിലും നമ്മൾ പോകുമ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തണുപ്പ് വന്നാൽ ബേബിക്ക് അതും അത് ചേഞ്ച് ചെയ്ത് നമുക്ക് ഇട്ട് കൊടുക്കാമല്ലോ. അപ്പം ഒരു മൂന്ന് പേർ ഡ്രസ്സ് വയ്ക്കും. പിന്നുള്ള പൗച്ചിലുള്ളത് അവൻ്റെ ക്രീം, എന്താ ബോഡി ലോഷൻ ഇല്ല, ഞാൻ സെബാമെട്ടിൻ്റെ ഈ ഒരു ക്രീമാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ റാഷ് ക്രീം ഹിമാലയയുടെയാണ് യൂസ് ചെയ്യുന്നത്. റാഷ് ക്രീം ആക്ച്വലി സെബാമെട്ടിൻ്റെത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല, മാമാത്തിൻ്റെ യൂസ് ചെയ്തിട്ടുണ്ട്, അത് നല്ലതാണ്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ശരിക്കും ഹിമാലയയുടെയാണ്. നമ്മൾ റാഷ് ക്രീം തന്നെ യൂസ് ചെയ്യണം എന്നൊന്നും നിർബന്ധമില്ല. നമ്മൾ നല്ലോണം അവൻ ബേബിനെ നനച്ച് കഴിഞ്ഞിട്ട്, അതായത് കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ ആ ഏരിയ ഡ്രൈ ചെയ്തിട്ട് നമ്മൾ സാധാരണ ക്രീം ഇട്ട് കൊടുത്താലും റാഷ് വരാറില്ല. അല്ലെന്നില്ല, അവൻ ഇതുവരെ റാഷ് ഒന്നും അങ്ങനെ വന്നിട്ടില്ല. അപ്പം ഞാൻ ഇപ്പം റാഷ് ക്രീം ഇല്ലെങ്കിൽ അപ്പം തന്നെ പോയി വേറെ മേടിക്കത്തൊന്നുമില്ല. ഞാൻ മിക്കവാറും ഇത് തന്നെ യൂസ് ചെയ്യാറുണ്ട്. അപ്പം രണ്ട് ക്രീം വെച്ചിട്ടുണ്ട്. ഫേസ് ക്രീം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യില്ല, അതാണ് ഈ ഒരു പരിപാടിക്കുന്നത്. പിന്നെ മിറ്റംസും ബൂട്ടീസും ഒക്കെ ഇല്ലേ നമ്മുടെ. ഇപ്പം അവന് മിറ്റംസ് യൂസ് ചെയ്യാറില്ല. ഇപ്പം അവനിങ്ങനെ പിടിക്കാനൊക്കെ തുടങ്ങിയല്ലോ. അപ്പം അവന് മിറ്റംസ് ഇട്ട് കൊടുത്താൽ ഭയങ്കര പാടായിരിക്കും. അവൻ്റെ രണ്ട് ബൂട്ടീസ് വെച്ചിട്ടുണ്ട്, ക്യൂട്ടായിട്ടുള്ള ബൂട്ടീസ് രണ്ട് ബ്യൂട്ടീസ് ബൂട്ടീസ് വെച്ചിട്ടുണ്ട്.
പിന്നെ ഉള്ളത് മുകളിൽ ഒരു തട്ടുണ്ട്, അതിൻ്റെ അത് ഞാൻ വെച്ചിരിക്കുന്നത് അവൻ്റെ മെഡിസിൻസ്. ഇത് അയൻ്റെ മെഡിസിൻ ആണ്, അത് എല്ലാവർക്കും ഹോസ്പിറ്റലിൽ നിന്ന് തരില്ലല്ലോ. 4 മന്ത്സ് മുതൽ നമ്മൾ അയൻ്റെ മെഡിസിൻ കൊടുക്കണം. പിന്നെ വിറ്റമിൻ്റെ മെഡിസിൻ ഉണ്ട്. ഇത് കോളിക്കേട് എന്ന് പറഞ്ഞിട്ട് ഒരു കോളിക്ക്, അതായത് ഗ്യാസ് വരുമ്പോൾ ബേബിക്ക് കൊടുക്കാനുള്ളത്, ഗ്യാസോ വയറുവേദനയോ വരുമ്പോൾ ബേബിക്ക് കൊടുക്കാനുള്ള. ഞാൻ ചിരിച്ചു വന്നതെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഭയങ്കരമായ ഒരു വയറുവേദന വന്ന് ബേബി നിർത്താതെ കരഞ്ഞിട്ട് ഡോക്ടറിനെ വിളിച്ച് ചോദിച്ചപ്പോഴാണ് അത് കോളിക്കേട് നമുക്ക് പറഞ്ഞു തന്നത്. കോളിക്കേട് പെട്ടെന്ന് റിലീഫ് തരുന്ന ഒരു സമയം ബേബി, അവന് ഐസിക്ക് പെട്ടെന്ന് റിലീഫ് വന്നു. അപ്പം ഡോക്ടർ അപ്പം പറഞ്ഞ് നമ്മളെപ്പോഴും ബാഗിൽ ഒരു കോളിക്കേട് കരുതി വയ്ക്കണം, അത് അത്ര വലിയ പ്രശ്നമുള്ള മരുന്നൊന്നും ഇല്ല, നമുക്ക് എന്തെങ്കിലും തരത്തിൽ അത്യാവശ്യങ്ങൾ വന്നാൽ നമുക്ക് കോളിക്കേട് കൊടുക്കാം. അപ്പം ബാഗിൽ എപ്പോഴും കരുതണം. ഞാൻ ബാഗിൽ പറഞ്ഞു വെച്ചു, വീട്ടിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത്രയ്ക്കും നമ്മൾ പേടിച്ചു പോയി അന്നത്തെ ദിവസം അവൻ്റെ കരച്ചിൽ കേട്ടിട്ട്. അപ്പൊ രണ്ട് മരുന്ന്. പിന്നെ ഇതൊരു ഫില്ലറാണ് എന്ന് പറഞ്ഞാൽ, നമ്മൾ എല്ലാ മരുന്നിൻ്റെ കൂടെ നമുക്ക് ഫില്ലർ കിട്ടത്തില്ലല്ലോ, ബേബിക്ക് നമുക്ക് ഫില്ലറിൽ കൂടെ കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പൊ ഇതൊരു ഫില്ലറാണ്. ഇതിനകത്ത് ഇതിനെന്താ പറയുന്നതെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. നമ്മൾ നൂസിന്ന് സക്ക് ചെയ്തെടുക്കത്തില്ലേ, എന്തെങ്കിലും ഇപ്പം നെറുകെ കയറി നിർത്തോ, അപ്പം നമുക്ക് സക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു നൂസ്, എന്തോ നൂസ് സക്കറോ അല്ലോ എന്തോ ബൾബ് എന്ന് പറയും, അതെനിക്കറിയത്തില്ല. അപ്പൊ ആ ഒരു സാധനമുണ്ട്, അതും നമ്മൾ ഇപ്പൊ നല്ല ഹൈജീനിക് ആയിട്ട് വെച്ചിരിക്കുക. യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ സ്റ്റെറിലൈസ് ചെയ്തിട്ടാണ് എടുക്കാറ്. പിന്നെ നേസൽ ഡ്രോപ്സ് ഉണ്ട്. നേസൽ ഡ്രോപ്സ്, ഈ ഞാൻ പറഞ്ഞ മരുന്നൊക്കെ ഒരെണ്ണം നമുക്ക് ഡോക്ടർ തരുന്ന മരുന്നാണ്, പിന്നെ മറ്റേത് രണ്ടും സേഫാണ്, കോളിക്കേടും ഈ നേസൽ ഡ്രോപ്സും. ഇത് രണ്ട് നേസൽ ഡ്രോപ്സ്. ഇപ്പൊ നമുക്ക് കോൾഡോ പെട്ടെന്നൊരു മൂക്കടപ്പ് വന്നാൽ ഇച്ചിരി ഇത്തിച്ചു കൊടുത്താൽ ഒരു ക്യുക്ക് റിലീഫ്, ചെറുതായിട്ടുള്ള റിലീഫ് വരും പെട്ടെന്ന്. അപ്പൊ അതുകൊണ്ട് പിന്നെ ഒരു നെയിൽ കട്ടർ ഞാൻ വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ നെയിൽ കട്ടർ യൂസ് ചെയ്യാറില്ല, ഞാൻ നെയിൽ ട്രിമ്മറാണ് യൂസ് ചെയ്യാറ്. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഒരു നെയിൽ കട്ടർ ഇരിപ്പുണ്ട്. നെയിൽ ട്രിമ്മർ ഭയങ്കര യൂസ്ഫുൾ ആണ്. ഞാൻ അതിൻ്റെയും അല്ലെങ്കിൽ ബെസ്റ്റ് ബൈസ് ഐസിക്കുള്ള ഒരു ബെസ്റ്റ് ബൈസിൻ്റെ ഒരു വീഡിയോ ഞാൻ എന്തായാലും ചെയ്യുന്നുണ്ട്. അപ്പം അതിനകത്ത് ഈ നെയിൽ ട്രിമ്മറിൻ്റെ ഒരു യൂസ് ഞാൻ പറഞ്ഞുതരാം, ഭയങ്കര യൂസ്ഫുൾ ആണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് എൻ്റെ ഡയപ്പർ ബാഗിൽ ഞാൻ വെച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ എക്സ്ട്രാ വെക്കാറ് എൻ്റെ ഒരു ഡ്രസ്സ് വെക്കാറുണ്ട്, എൻ്റെ ഒരു എക്സ്ട്രാ ഡ്രസ്സ് ടോപ്പ് വെക്കാറുണ്ട്. കാര്യം വെച്ചാൽ അവൻ പെട്ടെന്ന് വോമിറ്റ് ചെയ്താൽ, അങ്ങനെ ഒരു പ്രാവശ്യം സംഭവിച്ചിട്ടുള്ളൂ. അപ്പം അവൻ പെട്ടെന്ന് വോമിറ്റ് ചെയ്താലോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് അത്യാവശ്യങ്ങൾ ബേബി ആയിട്ട് നടക്കുന്നതല്ല, അത്യാവശ്യങ്ങൾ വന്നാൽ എൻ്റെ ഒരു ടോപ്പ് എക്സ്ട്രാ ഞാൻ വെക്കാറുണ്ട്. ഇതാണ് ഞാൻ ഇതിൻ്റെ അകത്ത് എക്സ്ട്രാ വെക്കുന്ന കാര്യം. അപ്പം ഈ ഡയപ്പർ ബാഗിൻ്റെ അകത്ത് ഇത്രേ സാധനങ്ങളാണ് ഉണ്ടാകുന്നത്. ഇതിങ്ങനെ നല്ല ഒതുങ്ങിയിരിക്കും. നമുക്ക് ഇത്രേ സാധനം വെച്ചാൽ ഈ ഒരു സ്പേസ് കണ്ടോ, താഴത്തുള്ളൊരു സ്പേസ്, ഈ താഴത്ത് ഇത്രേ സ്പേസ് ഉള്ളത് കാരണം നല്ലപോലെ ഒതുങ്ങിയിരിക്കും. ഇത്തിരി സാധനം വെച്ചാലും നമുക്ക് ഒതുങ്ങിയിരിക്കും. അപ്പം ഇത്രയൊക്കെയാണ് എൻ്റെ ഒരു ഡയപ്പർ ബാഗിലുള്ളത്. പിന്നെ ഈ ഡയപ്പർ ബാഗിൻ്റെ റിവ്യൂ പറയാനാണെങ്കിൽ ബെസ്റ്റ്, എനിക്ക് ബെസ്റ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ യൂസ് ചെയ്തതിൽ എനിക്ക് ഭയങ്കര യൂസ്ഫുൾ, പിന്നെ ഭയങ്കര സ്ട്രോങ് ആണ്, ഭയങ്കര ഒട്ടും നമുക്കിങ്ങനെ പൊട്ടിപ്പോകുന്ന ഫീൽ ചെയ്യത്തില്ല ചില ഭാഗം പറയുമ്പോൾ, അങ്ങനത്തെ ഒരു സംഭവമില്ല, ഭയങ്കര സ്ട്രോങ് ആണ്. പിന്നെ മെറ്റീരിയൽ ആയിക്കോട്ടെ, മെറ്റീരിയലും ഭയങ്കര നല്ല മെറ്റീരിയലാണ്, വാട്ടർ പ്രൂഫ് ആണ്, അത് ഞാൻ പറയാൻ പറഞ്ഞത് വാട്ടർ പ്രൂഫ് മെറ്റീരിയലാണ്. ഇത്രയും സാധനങ്ങളാണ് ഐസിക്ക് ഞാൻ കൊണ്ട് നടക്കാറ്. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് മൈ വീഡിയോ. പിന്നെന്താ സൗണ്ടിൻ്റെ ഇഷ്യൂ, ഞാൻ പിന്നെയും പറയുവാണ്, സൗണ്ടിൻ്റെ ഇഷ്യൂ ഞാൻ ഉടനെ ശരിയാക്കും. മാക്സിമം എന്നെ ഇഷ്ടപ്പെടുന്ന ഒരാളെന്നുണ്ടെങ്കിൽ നിങ്ങൾ വോളിയൂം കൂട്ടി വെച്ചിട്ട് ഈ വീഡിയോ ഫുള്ള് കാണേണ്ടതാണ്. ഞാൻ എന്താണെങ്കിലും മാക്സിമം പെട്ടെന്ന് ഈ സൗണ്ടിൻ്റെ ഇഷ്യൂ ശരിയാക്കും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. താങ്ക് യു സോ മച്ച്, താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് മൈ വീഡിയോ. ബൈ ബൈ.